എല്ലാവർക്കും നല്ല നമസ്കാരം. കാഴ്ചകളുടെ പുതുവസന്തം ഒരുക്കുന്ന നാടുകാണികൾ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലാണ് ഇന്ന് നമ്മളുള്ളത്. കൊട്ടാരങ്ങൾ, ബീച്ചുകൾ, കായലുകൾ, ചരിത്ര സ്മാരകങ്ങൾ തുടങ്ങിയ കാഴ്ചകളുടെ ഒരു കലവറയാണ് അനന്തപുരി. അവയിൽ പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ് നേപ്പിയർ മ്യൂസിയം. കാലത്തെയും ചരിത്രത്തെയും അടയാളപ്പെടുത്തുന്ന അപൂർവ ശേഖരങ്ങളൊരുക്കി പ്രൗഢിയോടുകൂടി തലസ്ഥാന നഗരിയിൽ തല ഉയർത്തി നിൽക്കുന്ന നേപ്പിയർ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ കാണാനാണ് നാടുകാണികളുടെ ഇന്നത്തെ യാത്ര. മൃഗശാലയോട് ചേർന്ന് തന്നെയാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ പുരാതന മ്യൂസിയം കൂടിയാണിത്. 1857 ഈ ചരിത്ര മ്യൂസിയം നിർമ്മിക്കപ്പെടുന്നത്. 1874 ഇതിൻ്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിടത്തിനായി അടിത്തറ പണിതു. പ്രാദേശിക ശില്പകലയും യൂറോപ്യൻ ശില്പകലയും സമന്വയിപ്പിച്ചുകൊണ്ട് രൂപം നൽകിയ പുതിയ മ്യൂസിയം 1880 പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. 1872 മദ്രാസ് ഗവർണറായ ഫ്രാൻസിസ് നേപ്പിയറിൻ്റെ നിർദ്ദേശപ്രകാരം വാസ്തുവിദഗ്ധനായിട്ടുള്ള റോബർട്ട് ഫെലഡ്മിസ്ലോമാണ് ഈ ചരിത്ര മ്യൂസിയം രൂപകൽപ്പന ചെയ്തത്. ചൈനീസ്, മുഗൾ, കേരളീയ വാസ്തുശില്പകല എന്നിവയുടെ സംയുക്ത സങ്കര നിർമ്മിതിയാണ് ഈ മ്യൂസിയത്തിൻ്റെ കെട്ടിടം. നിർമ്മാണശൈലിയുടെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഈ കെട്ടിടത്തിനകത്ത് സ്വാഭാവികമായും തണുപ്പ് അനുഭവപ്പെടും. ഇൻഡോ സൊസൈനിക് നിർമ്മാണ മികവിൻ്റെ മികച്ച ഉദാഹരണം കൂടിയായ ഈ മനോഹര വാസ്തുവിദ്യയുടെ പിതാവായ ഫ്രാൻസിസ് നേപ്പിയറുടെ നാമധേയത്തിലാണ് ഈ ചരിത്ര മ്യൂസിയം അറിയപ്പെടുന്നത്. ശില്പചാതുര്യം തുളുമ്പുന്ന ഈ കെട്ടിടത്തിൻ്റെ മൂന്ന് വലിയ തളങ്ങൾ ചിത്രപ്പണികൾ ചെയ്ത നടപ്പുരകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെ പഴമയുടെ കഥ പറയുന്ന മനോഹരവും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടതുമായ ഒട്ടേറെ വസ്തുരേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട്. 7 മുതൽ 18 വരെയുള്ള ചോള, ചേര, വിജയനഗര രാജവംശങ്ങളുടെ കാലത്തെ വെങ്കലത്തിലും ചെമ്പിലും ശില്പശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ തീർത്ത വിവിധ ദേവന്മാരുടെ രൂപങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ദക്ഷിണേന്ത്യയിലെ പലതരത്തിലുള്ള കല്ലിൽ കൊത്തിയ രൂപങ്ങൾ, തടിയിലുള്ള കൊത്തുപണികൾ, ആനക്കൊമ്പിൽ തീർത്ത ശില്പചാതുരികൾ ഇവയെല്ലാം ഇവിടുത്തെ ശേഖരത്തിന് മാറ്റുകൂട്ടുന്നു. കല്ലിൽ കൊത്തിയ 2 ഗാന്ധാര ശില്പം മുതൽ 18 കേരളീയ ശില്പങ്ങൾ വരെ അടങ്ങിയ വൈവിധ്യമാർന്ന രേഖകൾ ഇവിടെ എത്തുന്ന സന്ദർശകരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പുരാതന സാമ്രാജ്യങ്ങളുടെ ശേഷിപ്പുകൾ, ഹൈന്ദവ സംസ്കാരം തുടങ്ങിയ ഭാരതീയ ജീവിതത്തിൻ്റെ പരിണാമം വളരെ ആഴത്തിൽ പഠിക്കുവാൻ കഴിയുന്ന രേഖകൾ ഇവിടെയുണ്ട്. 18 നിർമ്മിച്ച അപൂർവമായൊരു വിഷ്ണു വിഗ്രഹമാണ് ഗവേഷകരെയും വിദ്യാർത്ഥികളെയും ഏറ്റവും അധികം ആകർഷിക്കുന്നത്. അഗ്നിബാധയ്ക്ക് മുമ്പുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തടിയിൽ തീർത്ത ഒരു മാതൃക നമുക്കിവിടെ കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് നിർമ്മിച്ച രാജരഥം വേറിട്ടൊരു കാഴ്ചയാണ്. വളരെ മനോഹരമായ കൊത്തുപണികളാണ് ഈ രഥത്തിൽ കാണാൻ കഴിയുന്നത്.
ഗാന്ധിജിയുടെ ചിതാഭസ്മം സൂക്ഷിച്ച കുടം, ബുദ്ധപ്രതിമകൾ തുടങ്ങിയ ഒട്ടേറെ കൗതുകങ്ങളും വിജ്ഞാനപ്രദവുമായ വസ്തുക്കൾ ഇവിടെ കാണാൻ കഴിയും. പുരാതനകാലത്ത് ഉപയോഗിച്ചിരുന്ന വ്യത്യസ്തമായ ഒട്ടനവധി സംഗീത ഉപകരണങ്ങൾ നമുക്കിവിടെ കാണാം. ചോള ചേര വിജയനഗര കാലത്തെ നാണയങ്ങളും വിദേശ രാജ്യങ്ങളായ റോമ, ഡാനിഷ്, പേർഷ്യ, ചൈന, ടർക്കി, ഡച്ച് എന്നിവിടങ്ങളിലെ പുരാതന നാണയങ്ങളും 9 പ്രധാന വിഭാഗങ്ങളിലായി 5000 പരം നാണയങ്ങളുടെ അമൂല്യ ശേഖരം തന്നെ ഇവിടെയുണ്ട്. കൂടാതെ ചരിത്രകാലത്തെ ശവസംസ്കാര കലശങ്ങൾ, ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പകർപ്പുകൾ എന്നിവയെല്ലാം അതീവ ശ്രദ്ധയോടെയാണ് ഇവിടെ സൂക്ഷിച്ചു പോരുന്നത്. ഇതാണ് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആറൻ മുളക്കണ്ണാടി. നമ്മൾ കണ്ടിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ചതുര ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ് വേലുത്തമ്പി ദളവയുടെ ഉടവാൾ. സ്വാതന്ത്ര്യസമരത്തിൻ്റെ ആദ്യ രക്തസാക്ഷികളിൽ പ്രമുഖനായിരുന്നു വേലുത്തമ്പി ദളവ. ന്യൂഡൽഹിയിലെ നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ഈ വാൾ 2010 കേരള സർക്കാരിന് കൈമാറുന്നത്. തുടർന്ന് ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വരികയും ചെയ്യുന്നു. ഈ മ്യൂസിയത്തിനകത്ത് തന്നെ ശ്രീ ചിത്ര ആർട്ട് ഗാലറിയും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ രാജാ രവിവർമ്മയുടെയും നിക്കോളാസ് റോറിച്ചിൻ്റെയും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മുഗൾ തഞ്ചാവൂർ വംശകാലത്തെ ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ദേശീയർക്കൊപ്പം അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും നിരവധി പേരാണ് ഈ ചരിത്ര സ്മാരകം കാണാനായി ഇവിടെ എത്തുന്നത്.
അമൂല പ്രദർശന വസ്തുക്കളും അവയുടെ വിവരണങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുന്ന അനുഭൂതിയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്. നേപ്പിയർ മ്യൂസിയത്തിൻ്റെ വേറിട്ട കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുത്തൻ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് നാടുകാണികൾ.